കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. അതിനെപ്രകാരം പറയുന്നു: കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു, എളിയവരോട് കരുണ കാണിക്കുന്നവനോ ബുദ്ധിമാൻ. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 21-ാം വചനം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വചനങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. ഇനി ഒരു ഗാനം കേൾക്കാം. അനുഗ്രഹത്തിനധിപതി അനന്ത കൃപ തരുന്ന അനുദിനം നിൻ പാദം കേറി അടിയാനു നിൻ കൃപ മതി. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ഇരിക്കുന്നു. സാധു ഞാൻ ശോണി തന്നെ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ല എൻ്റെ ഉള്ളം ചെല്ലും. വിഷമ്യമുള്ളേതു കരകേറി നടവും രക്ഷകനിൻ കാലുകൾ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോടിയിരുന്നു. ആരുമേനിയില്ലെന്നു ഞാൻ ഏകനായി തീർന്നു. മാനസത്തിലാകികൊണ്ട് എൻ്റെ നിത്യ സ്നേഹിതൻ ദൈവദൂത സംഘമായി ഓരാവ ദൈവമുമ്പിൽ സേവയും. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂമിൽ തീർന്നാൽ എന്നെ ഓർത്തു ദൈവദൂത ഏറ്റവും സ്നേഹചൂതവുമായി സാധു അന്ധനായി തീർന്നിരല്ലേ. നാളെയെ കൊണ്ടെൻ മനസ്സ് യവലേശം പറഞ്ഞു. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. കാക്കകളെ വിചാരിച്ചു ഇതയില്ല കൊയ്ത്തുന്നു. ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്ക് അവൻ ശോഭ. പത്മദ്വീപിൽ ഏകനായി ഞാൻ തിരിച്ചാലും അയാമേ എന്നെ സ്വർഗം തോറുന്ന എൻ്റെ പ്രിയൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്, ലൈക്ക് ചെയ്യാനും മറന്നുപോകരുത്, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി